പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു ടെസ്റ്റ് ലൈവിൽ നമ്മളിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത്. ടെസ്റ്റ് ലൈവിൽ സാധാരണ നമ്മൾ ഗായകരെ മാത്രം ഇങ്ങനെ ഒരു പാട്ട് പാടിച്ച് നീങ്ങുന്ന ഒരു രീതിയായിരുന്നു ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്. പക്ഷേ ഇന്ന് ഞാനിങ്ങനെ നേരിട്ട് വന്നിരിക്കുന്ന ഒരു ഗായകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. എനിക്ക് തൊട്ടടുത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെന്നൈയിൽ നിന്ന് മറ്റൊരു ഗായകൻ, നിങ്ങൾക്ക് കാണാം വളരെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ആളിൻ്റെ പേര് NS രാമസ്വാമി. ഞാൻ അദ്ദേഹത്തെ സുരേഷ് എന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിനോട് പറയുകയാണ്, ഇനി ഞാൻ എന്നെ സുരേഷ് എന്ന് വിളിക്കരുത്, എന്നെ രാമസ്വാമി എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നു മുതൽ അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, അപ്പോഴൊക്കെ സുരേഷ് എന്നാണ് അറിയപ്പെട്ടത്. പക്ഷേ ഇന്ന് NS രാമസ്വാമി എന്ന് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ടത്, നമ്മുടെ പനമ്പള്ളി വിജയകുമാർ മേനോനെ പോലുള്ള പ്രിയപ്പെട്ടവരൊക്കെ കാണാൻ എത്തുന്നതിൽ സന്തോഷം കേട്ടോ. നമുക്ക് എന്തായാലും നമുക്ക് സുരേഷിൽ നിന്നൊരു പാട്ട് കേൾക്കാം, രാമസ്വാമിയിൽ നിന്നൊരു പാട്ട് കേൾക്കാം. സുരേഷ് ജി, സ്വാഗതം. സ്വാഗതം, സ്വാഗതം. എന്തൊക്കെയുണ്ട് സുരേഷ്? ചെന്നൈയിൽ ഇപ്പൊ എവിടെയാ ഉള്ളത്? സർ, ചെന്നൈയിൽ ഞാൻ കുണ്ട്രത്തൂർ എന്ന സ്ഥലത്തായിരിക്കുന്നു. കുണ്ട്രത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ. ഓക്കെ ഓക്കെ. താങ്കളുടെ പാട്ട് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പൊ എമ്മയുടെ വേദിയിൽ ഒരു ദിവസം പാടാൻ വരുന്നു എന്നുള്ളത് നമുക്കൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. താങ്കളിൽ നിന്ന് വളരെ ഗംഭീരമായിട്ടുള്ള പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാനുള്ളതാണ്. ഇന്നിപ്പോൾ ഈ ടെസ്റ്റ് ലൈവിൽ ഏത് പാട്ടാണ് പാടുന്നത്? സർ, ഇന്ന് നമ്മൾ ഒരു പഴയ ഗാനമാണ്, ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം. ഓക്കെ, പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്. അപ്പൊ നമുക്ക് NS രാമസ്വാമിയിൽ നമുക്ക് കേൾക്കാം. പനമ്പള്ളി ഉണ്ട്, കരുണാകരൻ പുഷാരടി എത്തിയിട്ടുണ്ട്. സന്തോഷം കേട്ടോ. നിങ്ങളെല്ലാം നല്ല ശബ്ദം ഒന്ന് ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലോ. എന്തായാലും സുരേഷിന്റെ നല്ല ശബ്ദത്തിൽ ഒരു പാട്ട് മാത്രം നമുക്ക് ഇപ്പോൾ കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ അടുത്ത ആഴ്ചയിൽ ഒരു ദിവസം സുരേഷ് നമുക്ക് വേണ്ടി ഒരുപാട് നല്ല പാട്ടുകൾ പാടും. അപ്പൊ നമുക്ക് കേൾക്കാം ഇപ്പോൾ സുരേഷിൽ നിന്ന് ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം. പാടാം സുരേഷേ. താങ്ക് യു സർ, ഐ ആം റെഡി. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ട്, ഈ വർണ്ണസുരഭിയ ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ട്. സന്ധ്യകളുണ്ട്, ചന്ദ്രികയുണ്ട്, ഗന്ധർവഗീതമുണ്ട്, വസുന്ധരേ കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ട്. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ
പാലസ സരസുകളും ഈ നിത്യ ഹരിദയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ സ്വപ്നങ്ങളുണ്ടോ പുഷ്പങ്ങളുണ്ടോ സ്വർഗമരാളങ്ങളുണ്ടോ വസുന്ധരേ വസുന്ധരേ മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരും ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്ക് ഇനിയൊരു ജന്മം കൂടി ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം ഇന്ദ്രധനുസിൻ പൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്ക് ഇനിയൊരു ജന്മം കൂടി. പിന്നെ എൻ എസ് രാമസ്വാമി ഗംഭീരമായിട്ട് പാടി കേട്ടോ ചന്ദ്രകളഭം അസലായിട്ട് പാടി, ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് ഈ സ്കെയിലുള്ള ഗാനങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ചയിൽ ഒരു ദിവസം സുരേഷിന്റെ അല്ലെ എൻ എസ് രാമസ്വാമിയുടെ പാട്ടുകൾ കേൾക്കാനുള്ള എന്റെ എനിക്ക് അങ്ങനെ വരുന്നുള്ളൂ. കണ്ടില്ലേ എത്ര പ്രാവശ്യം എൻ എസ് രാമസ്വാമി എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലും ഞാൻ സുരേഷ് എന്നേ വിളിക്കുള്ളൂ, അത് അങ്ങനെ അറിയാതെ വരുന്നതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. താങ്കളുടെ പാട്ട് ഗംഭീരമായി അസലായിട്ട് അപ്പൊ ഈ രീതിയിലുള്ള ഒട്ടേറെ ഗാനങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച ഒരു ദിവസം കാണാം. സുരേഷിനോട് ഒരുപാട് സന്തോഷം പറയുന്നു. പ്രിയപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, മിനി രഞ്ജിഷ് അട്ടിപൊളി സാർ എന്നാ പറയുന്നത്, നമ്മുടെ ജയ്പൂരിൽ നിന്ന് കലാ അനിൽകുമാർ ഉണ്ട്, അപ്പോൾ ബി പി മോഹൻദാസ് ആണ് സത്യം പറഞ്ഞ താങ്കളുടെ ഒരു റെഫറൻസ്. നമ്മൾ താങ്കളുടെ പാട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും താങ്കളുടെ ഈ വേദിയിൽ പാടിക്കണം എന്ന് ആദ്യം പറഞ്ഞത് നമ്മുടെ ബി പി മോഹൻദാസും പിന്നെ നമ്മുടെ രതീഷുമാണ് പറഞ്ഞത്. രണ്ടുപേരും പാട്ട് കേൾക്കാനുണ്ടോ എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ പ്രീത പാലാട്ടുണ്ട്, പ്രീത പാലാട്ടിനെ കടന്ന് രാധ തങ്കച്ചി അമ്മ ഉണ്ട്, പ്രഭാകരൻ പിള്ളച്ചേട്ടൻ, പനമ്പള്ളി വിജയകുമാർ മേനോൻ പറയുന്നത് തൃക്കാക്കരക്കാർ കേൾക്കട്ടെ എന്നാണ് പറയുന്നത്. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം എന്ന പാട്ട് പി ടി തോമസ്, നമ്മുടെ അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട പി ടി തോമസ് അവസാനം പാടണം പാടി കേൾക്കണമെന്ന് ആഗ്രഹിച്ച പാട്ടാണ്. എന്തായാലും ബിലാസിനി ചേച്ചി അങ്ങനെ ഒരുപാട് പേരുണ്ട്, കരുണാകര പിഷാരടി തുടങ്ങിയ പ്രിയപ്പെട്ടവരൊക്കെ കേട്ടുകൊണ്ടിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും നമുക്ക് താങ്കൾക്ക് ഇപ്പൊ ഓൺലൈനിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ താങ്കൾ പാട്ട് പാടാൻ വരുന്ന ദിവസം എല്ലാവരെയും താങ്കൾക്ക് നേരിട്ട് ഒന്ന് ക്ഷണിക്കാം. ആയിക്കോളൂ, ഇപ്പൊ സംസാരിച്ചോളൂ അവരോട്. ഉറപ്പായിട്ടും വളരെ നന്ദി സർ. താങ്കൾക്ക് നേരിട്ട് സംസാരിക്കാം, അവർ സംസാരിച്ചോളൂ. നമസ്കാരം എല്ലാവർക്കും. ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഗാനം കേട്ട എന്നെ എല്ലാവരും എനിക്ക് ആവശ്യത്തിനുള്ള എല്ലാ സപ്പോർട്ടും തന്ന് എൻ്റെ പാട്ട് കേട്ട എല്ലാവർക്കും വളരെ നന്ദി. നമസ്കാരം നമസ്കാരം നമസ്കാരം. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടു കൂടി അടുത്ത ഒരു പാട്ടുകൂടെ നമ്മുടെ ശ്രീകുമാർ സാറിൻ്റെ അധ്യക്ഷതയിൽ ഞാൻ ഇനിയും പാടാൻ എനിക്ക് ചാൻസ് കിട്ടുകയാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും പാടും. എനിക്ക് എല്ലാ ഗാനങ്ങളും പാടണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ മലയാളം പാട്ടുകൾ ജാസ്തി പാടി, തമിഴും അതുപോലെ ഹിന്ദി സോങ്സും പാടുവാനുള്ള ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും റെഡിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പാടാൻ റെഡിയാണ്. മലപ്പുറം സ്വദേശിയാണ്, മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശിയാണ്, അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ. അതെ അതെ അതെ. എന്തായാലും നമ്മുടെ എൻ എസ് രാമസ്വാമി നമുക്ക് വേണ്ടി, സുരേഷ് നമുക്ക് വേണ്ടി അടുത്ത ആഴ്ച ഒരു ദിവസം പാടും. അദ്ദേഹത്തിന്റെ മികച്ച ഗാനങ്ങൾ നമുക്ക് കേൾക്കാം. പ്രിയപ്പെട്ടവർ, ലില്ലി ടി പണിക്കർ ചക്കുങ്കൽ ബറോഡയിൽ നിന്ന് ലില്ലിയും എത്തുന്നു, സന്തോഷം കേട്ടോ. അപ്പൊ അങ്ങനെ പ്രിയപ്പെട്ടവർ, ഇപ്പോൾ നമ്മൾ പിരിയുന്നു. രാത്രി 8 മണിക്ക് തിരൂരിൽ നിന്നുള്ള വന്ദിത വൈദ്യമഠം
അനുഗ്രഹീത ഗായികയാണ്, നിങ്ങൾക്കൊക്കെ പരിചിതരാണ്. ഒരുപക്ഷെ സംഗീത പ്രേമികൾക്ക് ഒട്ടേറെ പരിചിതയാണ് വന്ദിത. വന്ദിതയും ടോപ്പ് സിംഗർ പോലെയുള്ള സംഗീത പരിപാടികളിൽ പങ്കെടുത്ത് സംഗീത പ്രേമികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഗായികയാണ്. രാത്രി 8 മണിക്ക് വന്ദിതയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി എൻ എസ് രാമസ്വാമി, ചെന്നൈയിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ, ഒരു ഗാനത്തിന് സന്തോഷം പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇപ്പോൾ പിരിയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാത്രി 8 മണിക്ക് കാണുന്നവരെ നിങ്ങൾക്കൊക്കെ സന്തോഷം പറഞ്ഞു പിരിയുന്നു രാമസ്വാമിയും ഒപ്പം പി എൻ ശ്രീകുമാറും. ഗുഡ് ബൈ. താങ്ക് യു.